താനൂർ കസ്റ്റഡി മരണത്തിൽ സിബിഐ അന്വേഷണം വൈകുന്നതിൽ പ്രതിഷേധം ശക്തമാകുന്നുവെന്ന് ഞങ്ങളുടെ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. ആക്ഷൻ കൗൺസിൽ ഇന്ന് ഉപവാസ സമരം നടത്തും. മലപ്പുറം എസ് പി അടക്കമുള്ള ഉന്നതരെ മാറ്റി നിർത്തി അന്വേഷണം നടത്തണമെന്നാണ് ഇപ്പോൾ ജനങ്ങളുടെ ആവശ്യം. കേസിൽ സിബിഐ അന്വേഷണം വൈകുന്നതിനെതിരെ മുസ്ലിം ലീഗും രംഗത്ത് വന്നു. പ്രതികൾക്ക് തെളിവ് നശിപ്പിക്കാനുള്ള അവസരമൊരുക്കുന്നുവെന്ന് കെ പി എ മജീദ് എം എൽ എ ആരോപിക്കുന്നു. ഈ താനൂരിലെ ഈ മരണം പിന്നെ മൂന്നാം മുറ ഉപയോഗിച്ചുള്ള ലോക്കപ്പ് മർദ്ദനമാണ്. മരിച്ച വിവരം പോലീസ് സൂപ്രണ്ടിന് മലപ്പുറം എസ് പിക്ക് വിവരം കൊടുത്തപ്പോൾ ഉടനെ FIR ഇടാൻ വേണ്ടി നിർദ്ദേശം കൊടുക്കുകയാണ്. ഇത് പോലീസ് സൂപ്രണ്ടിന്റെ ഒരു ലഹരി വിരുദ്ധ സ്പെഷ്യൽ സ്ക്വാഡാണ്. ഇതുവരെ പലയിടങ്ങളിലും പോയിട്ട് ആളുകളെ പിന്നെ എങ്ങനെ പിടിച്ചിട്ട് അവരുടെ പേരിൽ കൃത്യമായിട്ട് കേസുണ്ടാക്കുക എന്ന പരാതി ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഈ ജില്ലാ പോലീസ് സൂപ്രണ്ടിന്റെ മേൽനോട്ടവും അദ്ദേഹത്തിന് ഇടപെടാനുള്ള സാഹചര്യം ഇല്ലാത്ത രീതിയിലുള്ള ഒരു അന്വേഷണം വേണമെന്നുള്ളതാണ് ഞങ്ങൾ പറയുന്നത്. വിശദാംശങ്ങളുമായി മലപ്പുറത്ത് നിന്ന് സമീർ ബിൻ കരീം തത്സമയം ചേർന്നു. സമീർ, ഗുഡ് മോർണിംഗ്, പറയൂ വിവരങ്ങൾ. ഈ താനൂർ കസ്റ്റഡി മരണവുമായി ബന്ധപ്പെട്ട് എൻ ശംസുദ്ദീൻ MLA നിയമസഭയിൽ അടിയന്തര പ്രമേയം ഉന്നയിച്ചിരുന്നു. ആ ഒരു ഘട്ടത്തിലാണ് മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് CBI അന്വേഷണം പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. എന്നാൽ അടിയന്തര പ്രമേയം അവതരിപ്പിച്ച് നിയമസഭ പിരിഞ്ഞിരുന്ന ഒരാഴ്ച പിന്നിടുമ്പോഴും ഇതുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഒരു വിജ്ഞാപനം അല്ലെങ്കിൽ CBI അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുള്ള വിജ്ഞാപനം ഇറങ്ങാത്തതാണ് ഈ പ്രതിഷേധത്തിന് ഇടയാക്കിയിരിക്കുന്നതെന്നുള്ള പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ KPA മജീദ് MLA പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിജ്ഞാപനം ഉടൻ തന്നെ ഇറക്കണം, അല്ലാത്ത പക്ഷം ഈ CBI അന്വേഷണം നീളുന്നത് കേസിനെ പ്രതികൂലമായി ബാധിക്കും. പ്രത്യേകിച്ച് പ്രതിസ്ഥാനത്ത് പോലീസാണ് നിൽക്കുന്നത്, അതുകൊണ്ട് തന്നെ ഈ പോലീസിന് കേസിൽ അല്ലെങ്കിൽ വിഷയത്തിൽ ഇടപെട്ട് കൃത്യമായി തെളിവ് നശിപ്പിക്കാനുള്ള ഒരു കാരണമാകും. അതുകൊണ്ട് തന്നെ അതിവേഗത്തിൽ സർക്കാർ ഇടപെട്ട് വാക്ക് പാലിക്കണം, ഒപ്പം തന്നെ വിജ്ഞാപനം ഇറക്കി കേസ് CBIക്ക് ഉടൻ തന്നെ കൈമാറണം എന്നുള്ളതാണ് ഈ KPA മജീദ് MLA ആവശ്യപ്പെടുന്നത്. പ്രത്യേകിച്ച് മരിച്ച താമർ ജിഫ്രിയുടെ മണ്ഡലം MLA കൂടിയാണ് KPA മജീദ്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് താമർ ജിഫ്രി ആക്ഷൻ കൗൺസിൽ ഇന്ന് പ്രതിഷേധ ഉപവാസ സമരം നടത്തുന്നുണ്ട്. പ്രധാനമായും ഇവർ ആവശ്യപ്പെടുന്നത് CBI അന്വേഷണം വേഗത്തിലാക്കുക, അതോടൊപ്പം തന്നെ ജില്ലാ പോലീസ് മേധാവി ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും മാറ്റി നിർത്തിക്കൊണ്ട് അന്വേഷണം വേണമെന്നുള്ളതാണ് ഈ ആക്ഷൻ കൗൺസിൽ ഉപവാസ സമരവുമായി എത്താനുള്ള കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. ഇന്ന് രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് ശേഷം 2 മണി വരെയാണ് ഈ ഒരു ഉപവാസ സമരം നടക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രദേശത്തെ രാഷ്ട്രീയ സാംസ്കാരിക നേതാക്കളൊക്കെ തന്നെ ഈ സമരത്തിൽ പങ്കെടുക്കുകയും ചെയ്യും. ഏതായാലും ഈ നിലവിൽ ക്രൈംബ്രാഞ്ചാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. ഇവർ വിശദമായ മൊഴികളെല്ലാം തന്നെ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് കേസിൽ സസ്പെൻഷനിലായിരിക്കുന്ന ആളുകളുടെ മൊഴി രേഖപ്പെടുത്താനുള്ള ശ്രമം പോലീസ് നടത്തുന്നുണ്ടെങ്കിലും ഈ ഡാൻസ് ഓഫ് ടീമിന്റെ മൊഴി രേഖപ്പെടുത്താൻ ഇതുവരെ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ള പ്രധാനപ്പെട്ട ഒരു കാര്യം. ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക സ്ക്വാഡ് ആയിട്ടുള്ള ഡാൻസ് ഓഫ് ആണ് ഇതുമായി ബന്ധപ്പെട്ട് ഈ താമർ ജിഫ്രിയെ കസ്റ്റഡിയിൽ എടുത്തൊരു സാഹചര്യം ഉണ്ടായത്. എന്നാൽ ഇവർ നിലവിൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് കഴിയുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ അന്വേഷണ സംഘത്തിന് ഇവിടെ മൊഴി രേഖപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. അതോടൊപ്പം തന്നെ മറ്റു ആ സമയത്ത് സ്റ്റേഷൻ ഡ്യൂട്ടിയിൽ ഉണ്ടായിരുന്ന മറ്റു പോലീസുകാരുടെ, അതോടൊപ്പം തന്നെ താമർ ജിഫ്രിക്ക് പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയും പിന്നീട് വിട്ടേക്കുകയും ചെയ്ത മറ്റുള്ളവരുടെ മൊഴിയൊക്കെ തന്നെ പോലീസ് വിശദമായി രേഖപ്പെടുത്തി, പ്രത്യേകിച്ച് രേഖപ്പെടുത്തിയ സാഹചര്യമുണ്ട്. എസ് കെ, ഓക്കെ, താങ്ക് യു. നൌഷാദ് ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു. പുനൂർ പോസ്റ്റ് ഓഫീസിന് സമീപമുള്ള പെട്ടിക്കടയിൽ ലഹരി ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നു, സ്കൂൾ വിദ്യാർത്ഥികൾക്ക് അത് കൊടുക്കുകയും ചെയ്യുന്നുവെന്ന് പറയുന്നു. ഈ വാർത്ത എത്രമാത്രം സത്യമാണെന്ന് അറിയില്ല. പോലീസ് എന്തായാലും ഇക്കാര്യം അന്വേഷിക്കണം, കാരണം അത് വ്യാപകമായ പ്രശ്നമായി കേരളത്തിൽ വരുന്നുണ്ട്.